ഹലോ ഫ്രണ്ട്സ്, നമുക്ക് മൂക്കിനെ കുറിച്ച് 3 ഇൻട്രസ്റ്റിംഗ് ഫാക്ട് നോക്കിയാലോ. ഫാക്ട് 1. നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ വാഹനങ്ങളുടെ പുക മൂക്കിലൂടെ ശ്വസിക്കുമ്പോൾ ഓരോ മിനിറ്റിലും ആയിരക്കണക്കിന് രോഗാണുക്കളാണ് നിങ്ങളുടെ മൂക്കിലേക്ക് പ്രവേശിക്കുന്നത്. ഫാക്ട് നമ്പർ 2. നിങ്ങളുടെ മൂക്കിൽ പെട്ടെന്ന് രോമങ്ങൾ വളരുന്നുണ്ടോ? ഇതിന് കാരണം എന്തെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അന്തരീക്ഷത്തിലെ പുകപടലങ്ങളിലൂടെയും മറ്റും നിങ്ങളുടെ മൂക്കിലേക്ക് പ്രവേശിച്ച രോഗാണുക്കൾ മൂലമാണ് മൂക്കിലെ രോമങ്ങൾ പെട്ടെന്ന് വളരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഫാക്ട് നമ്പർ 3 നോക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ ഒരു ദിവസം എത്ര പ്രാവശ്യം തുമ്മും? 5 അതിൽ അധികമോ തുമ്മുന്ന ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്തിട്ടോ. ഞാൻ കമന്റ് ചെയ്യാൻ പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. ഡോക്ടർമാർ പറയുന്നത് 5 അതിൽ അധികമോ തുമ്മുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ 99% അവർക്ക് ജലദോഷം വരില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഫാക്ടുകൾക്കായി സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.